ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. പെരുന്നാളൊക്കെ വരില്ലേ, അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കാൻ നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിന് മുൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെയുള്ള ബെൽ ബട്ടൺ വിളിച്ചാൽ മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇതിന് വേണ്ടി ഞാൻ 2 ശർക്കര എടുത്തിരിക്കുന്നത്. നമുക്ക് ശർക്കര വേണമെങ്കിൽ ഇതേപോലെ കുത്തി പൊട്ടിക്കും ചെയ്യാം. പിന്നെ ഇതേപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താലും മതി കേട്ടോ. അങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നതൊക്കെ എൻ്റെ ഏറ്റവും നല്ലത് കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ട് തോന്നണത്. അപ്പോൾ ഇതേപോലെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ കുത്തിയതാട്ടോ. ഇത് നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഗ്രൈൻഡ് ചെയ്തെടുത്തതിനേക്ക് നല്ലത് തോന്നിയത്. അപ്പോൾ ഇതൊരു വേറെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ ഒരു ശർക്കര ഇനി ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചെറിയ സ്പൂണിലാട്ടോ ചേർത്തെടുക്കുന്നത്. അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കുക. ഈ ശർക്കരയിൽ എല്ലായിടത്തും ഈ ഒരു ചായപ്പൊടി നല്ലവണ്ണം മിക്സായി വരണം. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. ഇതിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് പുറത്ത് വെച്ചാട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രം ചെറിയൊരു ഓട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കിയതേനി. അപ്പോൾ ഇതാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ സൈഡ്സിലും അങ്ങനെ ഇത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച ശർക്കര അത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ടിന്നിലും റെഡിയാക്കി എടുക്കാം കേട്ടോ. വേറെ ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ നല്ല പാത്രം ഒന്നും എടുക്കണ്ട കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന ഒരു ഗ്ലാസ്സാണ്. അത് തന്നെ എടുത്തിരിക്കുന്നത്. അത് ഇതിൻ്റെ നടുവിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു വെള്ളം തിളച്ച് വരണം. അപ്പോൾ ഇത്ര എടുത്തിട്ടുള്ളൂ, കുറച്ച് മാത്രം മതി കേട്ടോ വെള്ളം. അപ്പോൾ ഈ വെള്ളം നമ്മുടെ ഈ കൊടുക്കേണ്ട മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതാ അടുപ്പ് കത്തിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വെയിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആവിയൊക്കെ പുറത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വെയിറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം വെയിറ്റ് വെച്ചില്ലേനും പിന്നെ ഇങ്ങനെ ആവി പോകാൻ തുടങ്ങിയപ്പോഴാണ് വെയിറ്റ് വെച്ചിരുന്നത്. ഇപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ശർക്കരേൻ്റെ വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. നല്ല ചുവന്ന കളർ കഴിഞ്ഞിട്ടോ ഈ ഒരു വെള്ളം. ഇനി ഇതിലോട്ട് കുറച്ച് അങ്ങനെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നാകെ ചേർക്കണ്ട, ആകെ നമ്മുടെ മൈലാഞ്ചി ആകെ കേടുവരും. അപ്പോൾ കുറേശ്ശെ ചേർത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ പിന്നെ വേണമെങ്കിൽ വീണ്ടും ചേർത്തിട്ട് നല്ലവണ്ണം മിക്സാക്കി വീഴുന്ന കണ്ണ് പോലെ ആദ്യം ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുക. അപ്പോൾ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഒരു ഗ്ലാസ്സിൽ വീണ്ടും കുറേ ശർക്കര ഉണ്ടായപ്പം അതൊന്നും കൂടി വെച്ച് നോക്കി കേട്ടോ. അതിന് റെഡി ആവാനുണ്ടെങ്കിലോ വെച്ചിട്ട് അത് വെച്ച് നോക്കിയപ്പം അതിലുണ്ടേനോ കുറച്ച് നല്ല കളറുണ്ടേനു. ഇപ്പം കിട്ടിയത് നല്ല കളറുണ്ടേനു. ഇപ്പോൾ അതിൽക്കും കുറച്ചുകൂടി മൈദപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഫസ്റ്റത്തെ അത്ര കളറില്ലേനു, രണ്ടാമത്തെ നല്ല കളറുണ്ടേനു കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് എനിക്ക് ഉണ്ടാക്കാം കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് ഇട്ടാണ്ട് ചുവത്ത് വന്നതാട്ടത്. ഇത് ഇട്ടാണ്ട് കുറച്ച് നേരം നിന്നാൽ നല്ലവണ്ണം ചുവത്ത് വരും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കുക. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. നിങ്ങൾക്കൊന്ന് ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ.